എത്തപ്പങ്ങളെ കഥ. നിങ്ങള് ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ള ദുബായിൽ നിന്ന്, അപ്പൊ ഇതൊരു പൊറാട്ടയും ബീഫ് തിന്നാ വന്നൊക്കെ. എത്തങ്ങളെ കഥ ആദ്യത്തെ പറയട്ടെ, ദുബായിൽ നിന്ന് വന്നിട്ട് ആദ്യത്തെ പറയട്ടെ. ആ എങ്ങനെ ഗ്ലാസ് കൊടുക്കാനുള്ള ഒരു കാരണം എന്താ? ബിസ്മില്ല. ഏതൊരു മനുഷ്യനും ജിമ്മിൽ ജോയിൻ ചെയ്യണ അവസാന ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോഴാണ്. അത്തരത്തിലൊരു മനുഷ്യനാണ് ഈ ചാടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഹൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മുതലാളി സലാമുക്ക. പ്രഷറും പ്രമേയൊക്കെ അങ്ങേയറ്റം എത്തിയപ്പോഴാണ് മൂപ്പനും ജിമ്മിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. പുതുതായിട്ട് ആരെങ്കിലും ജിമ്മിൽ ജോയിൻ ചെയ്ത് അവരെ റാഗ് ചെയ്യുക എന്നുള്ളൊരു കീവഴക്കം മേവഴക്കം ഇല്ലാത്ത ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള ഒരു പണിയാണ്. പക്ഷെ ഇവിടെ എന്റെ കണക്കൂട്ടുകൾ തെറ്റി. കടിച്ചതിനേക്കാൾ പിടിച്ചതാണ് മ്യാരക. മൂപ്പര് ഫുഡടിയുടെ ഒരു ആൽമരം തന്നെയാണ്. ജിമ്മിൽ എല്ലാരും ഉണ്ടാ കണ്ടിട്ടാ. ഈ ട്രെയിനറാണ് എല്ലാരും പോയി തെറ്റിക്കുന്നത്. സലാമാക്ക നമ്മളെ ന്യൂ അഡ്മിഷൻ ആണ്. സലാമാക്കാനെ കൊണ്ടുപോകണം. പൊറോട്ട ബീഫ്, പൊറോട്ട ബീഫ്. നമ്മളവിടെ എത്തിയപ്പോഴാണ് ആ ഒരു സത്യം മനസ്സിലാക്കി. നമ്മളെ ഫോളോ ചെയ്ത ഒരാൾ പിന്നാലെ വന്നിട്ടുണ്ട് ജിമ്മിൽ നിന്ന്. KGF സൈനുക്ക. എത്തപ്പങ്ങളെ കഥ. നിങ്ങള് ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ള ദുബായിൽ നിന്ന്, അപ്പൊ ഇതൊരു പൊറാട്ടയും ബീഫ് തിന്നാ വന്നൊക്കെ. എത്തങ്ങളെ കഥ. ഹോട്ടൽ റഫീഖ് അല്ലേ, ചുങ്കം. ചെങ്കോട്ടിന്ന് തൃശ്ശൂർ സൈഡിലേക്ക് പോകുമ്പോൾ പുത്തനത്താണി കഴിഞ്ഞ് ചുങ്കം എന്ന് പറഞ്ഞ സ്ഥലത്ത് വലത് ഭാഗത്താണ് ഈ ഹോട്ടൽ റഫീഖ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കൊച്ചു ഹോട്ടലാണ്. നമ്മുടെ പൊറാട്ട അടിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പുറത്ത് വേറെ തന്നെയാണ്. ആദ്യത്തെ പറയട്ടെ, ദുബായിൽ നിന്ന് വന്നിട്ട് ആദ്യത്തെ പറയട്ടെ. പൊറോട്ട, ചിക്കൻ കറിയും ബീഫൊക്കെ ഉണ്ടോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഭയങ്കരമാണ് സംഭവ സാധനങ്ങളൊന്നുമില്ല. ഒരു ചിക്കൻ കറിയും ബീഫ് കറിയും ഇല്ലെങ്കിൽ നാടൻ പൊറാട്ട. ഈ കാണുന്ന വലിയൊരു പീസുള്ള ചിക്കൻ കറിക്കും 50 രൂപ, ഈ ക്വാണ്ടിറ്റിയിലുള്ള ബീഫിനും 50 രൂപ. എങ്ങനെ മുതലാവണാവോ? പൊറാട്ട നാടനാണ്. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ബീഫിന്റെ ചിക്കൻ എന്താ? ഞാൻ ഈ കാണുന്ന ചിക്കന്റെ വേവും ചാതൊക്കെ തിരിച്ചും മറിച്ചും പരീക്ഷിച്ച് നോക്കുമ്പോ ട്രെയിനറുടെ വിജൃംഭിച്ച ഇൻസ്ട്രക്ഷൻ വന്നത്. അതല്ലെങ്കിലും പൊറാട്ടയും ബീഫ് എന്ന് പറഞ്ഞാൽ ജിമ്മല്ല, ഏത് ഗുദാമെന്നും മലയാളി പറഞ്ഞെത്തൂല. ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നത് നമ്മുടെ സലാമക്ക് തന്നെയാണ്. കാരണം ഈ ഒരു ജബറം കുറ്റി ഗ്ലാസ് ചായ ഞാൻ വേറൊരു ഹോട്ടലും വെറും 10 രൂപയൊക്കെ കൊടുക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. കൂടുതലും കൂലിപ്പണിക്കാരും തൊഴിലാളികളാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സ്. ഇനി എന്തുകൊണ്ടാണ് ഈ 10 രൂപയൊക്കെ കൊടുക്കുന്നത് നമുക്ക് മൊയലാളിനോട് തന്നെ ചോദിച്ചോക്കാം. ചായ എങ്ങനെ ഗ്ലാസ് കൊടുക്കാനുള്ള ഒരു കാരണം എന്താ? ശരിക്കും ഇതിന്റെ ഇപ്പൊ തുടങ്ങിയ സമയത്ത് അങ്ങനെ കൊടുത്തു പണിക്കാർക്ക്, പണ്ട് മുതലേ. അതായത് ഈ ജോലിക്കാര് കൂലിപ്പണിക്കാർക്കൊക്കെ ഇപ്പൊ ഈ 10 രൂപയെ കൊടുത്താൽ ശരിക്കും മുതലാവണ്ടാ? നടന്നു പോകും. ആ സമ്പ്രദായം നിങ്ങൾ അങ്ങനെ തന്നെ കൊണ്ടുവരണം. ചായ ഫുള്ള അങ്ങനെ തന്നെയാണ്. വേറെ ചെറുതുണ്ട്, ചെറുതിന് റേറ്റ് മാറ്റണ്ടോ? ഇല്ല, ഒക്കെ സെയിം തന്നെ. ഹോട്ടൽ ബിസിനസ്സിൽ ലാഭം കൊയ്യാമെന്നിരിക്കെ പോലും ഈ കാലഘട്ടത്തും ഇങ്ങനത്തെ ചില മനുഷ്യർ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. പക്ഷെ സലാമക്കാനെ കുറിച്ച് ധരിച്ചു വെച്ച ധാരണകളൊക്കെ തെറ്റി. കാരണം വലിയ ഹോട്ടലാവട്ടെ ചെറിയ ഹോട്ടലാവട്ടെ എല്ലാം മുക്കുമൂലെ മൂപ്പർക്ക് കാണാപാടാണ്. പ്ലേറ്റ് പോലെ മറ്റേത് ബീഫ്,
ഇതെല്ലാം പോട്ടേ എന്ന് വെക്കാം. കൃത്യം രണ്ടാമത്തെ ദിവസം സലാമക്ക് രാവിലെ തന്നെ എന്നോട് പറഞ്ഞു നമുക്ക് മലപ്പുറം എംബസി വരെ പോകണം. റഷ്യൻ എംബസി, അമേരിക്കൻ എംബസി, എന്തിൻ്റെ നേരെ ഇന്ത്യൻ എംബസി വരെ കേട്ടിട്ടുണ്ട്. പക്ഷെ മലപ്പുറം എംബസി ഇനി പാസ്പോർട്ട് ഓഫീസ് പറഞ്ഞത് മാറിപ്പോകാം എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ ജിമ്മിലുള്ള ട്രെയിനർമാരും കൂടി വലിച്ചയച്ച് കൊണ്ടുപോയപ്പോഴാണ് എനിക്ക് എൻ്റെ അമ്മളി മനസ്സിലായത് സംഭവം വേറെ ഏതോ ഹോട്ടലിലേക്കുള്ള പോക്കാണ്. മൂപ്പർക്കാണെങ്കിൽ മുക്കിലും മൂലയിലുള്ള ഏത് ഹോട്ടലും കാണപ്പാടാ. അപ്ഗ്രേഡേഷൻ കിട്ടി. ബിസ്മില്ലാ, സലാംക. വീണ്ടും സത്യം പറയല, ഞാൻ ഇതിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. എന്ന് ഡയറ്റ് തുടങ്ങണം എന്ന് കരുതി അന്ന് ഇതായിരിക്കും അവസ്ഥ. അതാ ആ മൂലക്ക ഇരിക്കുന്ന ട്രെയിനർ, ഞങ്ങളെ നാശാക്കുന്ന ട്രെയിനർ അതാണ്. വീണ്ടും എത്ര സേനത്തിയാക്ക വന്നിട്ടുള്ളൂ. അപ്പൊ ഇതാണ് മലപ്പുറം കോട്ടപ്പടിയിലുള്ള എംബസി ഹോട്ടൽ. ഒരു മലപ്പുറംകാരനായിരിക്കും ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ടെന്ന് അറിയണതും കയറണതും. ഈ ഹോട്ടലിൽ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ ഇവിടുത്തെ വടയെ കുറിച്ച് വലിയ അഭിപ്രായങ്ങൾ വന്നു. ഇനി നെയ്വടയാണ് തോന്നുന്നുണ്ട്, കാരണം സാധാ വട ഇവിടെ ചില്ലുംകുട്ടിൽ കാണില്ല. പക്ഷേ എങ്കിൽ അതിലുപരി ഒരുപാട് കംപ്ലൈന്റുകളും ഈ ഹോട്ടലിനെ കുറിച്ച് ഞാൻ കമന്റ് ബോക്സിൽ കാണാനിടയായി. 24 മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കണം മലപ്പുറത്തെ ഏക ഹോട്ടലും കൂടിയാണ് ഇത്. നൈസ് പത്രി കണ്ടപ്പോ എന്തോ ഒരു പുതിയ, അപ്പൊ അതും പൊറാട്ടയും ചിക്കൻ ഫ്രൈയും മട്ടൻ ചാപ്സ് ആണ് ഇവിടുത്തെ ഫേമസ് ആണ് സലാമക പറഞ്ഞത്. നൂൽപുറാട്ട കൊണ്ട് വന്നപ്പോ പറഞ്ഞിട്ടുള്ളു, ചെപ്പിള്ളന്റെ നൂൽപുറാട്ടനെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ മുന്നിലെത്തി. മട്ടൻ ചാപ്സിൽ ഒരുപാട് പ്രതീക്ഷ കണ്ട് അർപ്പിച്ച് വന്നോണ്ടാന്നറിയില്ല ചാപ്സ് സംഭവം കയ്യിൽ നിന്ന് പോയി. പക്ഷെ അതിലുള്ള ഗ്രേവിയിൽ ഉള്ളിട്ട് നല്ലോണം വയറ്റിയതുകൊണ്ടാണ് നല്ലൊരു മധുരം കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും 200 രൂപേന്റെ ഈ പ്ലേറ്റിൽ കഷ്ടിച്ച് 2 ചെറിയ പീസേ ഉള്ളൂ. അത് ഭയങ്കര നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ സ്ഥാനത്ത് വെറും 60 രൂപയൊക്കെ കിട്ടുന്ന ഈ ഒരു ചിക്കൻ പൊരി ഒരു രക്ഷയില്ലാത്ത കിട്ടിലും സാധനം തന്നെയായിരുന്നു. പൊറാട്ടൊക്കെ വെച്ച് നോക്കിയാൽ സാധാരണ ഒരു നോർമൽ പൊറാട്ട തന്നെയാണ്. ബാക്കിയുള്ള ഈ ഹോട്ടൽ ഐറ്റംസിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ 60 രൂപയ്ക്ക് അന്ന് കിട്ടിയ ഈ ഒരു സാധനം കിടിലം തന്നെയായിരുന്നു. ഞാൻ പോയ സമയം പറഞ്ഞുതരാം, 8:30 ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചൂടോടെയാണ് സാധനം കിട്ടിയത്. ചിക്കൻ